കുട്ടനാട്ടിൽ കർഷകൻ ആത്മഹത്യ ചെയ്തു. കടബാധ്യതയെ തുടർന്ന് തകഴി സ്വദേശി പ്രസാദാണ് ആത്മഹത്യ ചെയ്തത്. കിസാൻ സംഘ് ജില്ലാ പ്രസിഡന്റാണ് പ്രസാദ്. കിസാൻ സംഘ് ജില്ലാ സെക്രട്ടറി ശിവരാജനോട് വിളിച്ചു പറഞ്ഞ ശേഷമായിരുന്നു പ്രസാദ് ആത്മഹത്യ ചെയ്തത്. കൃഷിക്ക് വായ്പയ്ക്കായി പ്രസാദ് ബാങ്കിനെ സമീപിച്ചു. എന്നാൽ പി ആർ സ്വായ്പ കുടിശ്ശിക ചൂണ്ടിക്കാട്ടി ബാങ്ക് വായ്പ അനുവദിച്ചില്ല. ഇതോടെ മനം മടുത്താണ് പ്രസാദ് ആത്മഹത്യ ചെയ്തത്. പി ആർ എസ് കുടിശ്ശിക കർഷകരെ ബാധിക്കില്ലെന്നും സർക്കാർ അടയ്ക്കുമെന്നുമായിരുന്നു മന്ത്രിമാരുടെ അവകാശവാദം. കിസാൻ സംഘ് ജില്ലാ സെക്രട്ടറി ശിവരാജനുമായുള്ള പ്രസാദിന്റെ ഫോൺ സംഭാഷണം പുറത്തുവന്നു. കുട്ടനാട്ടിലെ നെൽ കർഷകരുടെ പ്രതിസന്ധികൾ നേരത്തെ തന്നെ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ആത്മഹത്യ ഉണ്ടായിരിക്കുന്നത്. രണ്ടാം വിളയിൽ സംഭരിക്കുന്ന നെല്ലിന്റെ വില പാടി റിസപ്ഷൻ അഥവാ പി ആർ എസ് വായ്പ അടിസ്ഥാനത്തിലാകും വിതരണം ചെയ്യുന്നത്. ഇതോടെ കർഷകർക്ക് തിരിച്ചടി ഉണ്ടാകുന്നുണ്ട്. കർഷകർക്ക് നൽകുന്ന നെല്ല് സംഭരണ രസീതാണ് വായ്പയുള്ള രീതി. വായ്പയും പലിശയും സപ്ലൈകോ ബാങ്കിൽ തിരിച്ചടയ്ക്കും വരെ കർഷകർ കടക്കാരനായി തുടരും. ഇത് കൃഷിക്കാരുടെ സിബിൽ സ്കോറിനെ ബാധിക്കും. സപ്ലൈകോയുടെ കടമെടുപ്പ് പരിധി സംസ്ഥാന സർക്കാർ ഉയർത്താത്ത സാഹചര്യത്തിലാണ് പി ആർ എസ് ഈടാക്കി സപ്ലൈകോയ്ക്ക് കടമെടുക്കേണ്ടി വന്നത്. 350 കോടി രൂപ മുൻകൂർ തുകയടക്കം കേന്ദ്രത്തിൽ നിന്ന് സപ്ലൈകോയ്ക്ക് ലഭിക്കാനുള്ള പണം മുഴുവൻ കിട്ടി. മാർച്ച് 31 വരെ പി ആർ എസ് പാസാക്കിയതിനുള്ള നെൽവില നൽകാൻ ഈ തുക മതിയാകുമെന്നാണ് വിലയിരുത്തൽ. കൃഷിക്കാരെ കടക്കാരാക്കാതെ അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് തുക ലഭ്യമാക്കുക. എന്നാൽ അതിനുശേഷം പി ആർ എസ് പാസ്സാക്കുന്നവർക്കാണ് വായ്പയുടെ അടിസ്ഥാനത്തിൽ വില ലഭിക്കാം. കേന്ദ്രത്തിൽ നിന്നുള്ള തുക കോർപ്പറേഷൻ ലഭിച്ചെങ്കിലും വിവിധ ഇനത്തിലായി 750 കോടി രൂപ സംസ്ഥാനം സപ്ലൈകോയ്ക്ക് നൽകാറുണ്ട്. തുടർന്നുള്ള നെല്ലിന്റെ വില വിതരണത്തിന് 1000 കോടി രൂപയെങ്കിലും വേണ്ടിവരും. സംസ്ഥാന സർക്കാരിന്റെ കുടിശ്ശിക പൂർണ്ണമായും ലഭിച്ചാൽ നെല്ലിന്റെ വില വിതരണം സുഗമമാകും. ഒപ്പം കർഷകരെ കടക്കാരാക്കേണ്ട സാഹചര്യവും ഒഴിവാക്കാം.